ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നോട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് സൗദി അറേബ്യയുടെ നോട്ട്സ് ആവാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്തിരിക്കുന്നത്. ഐഡിയയിൽ നോക്കാം. ഇവിടെ സ്റ്റാപ്ലർ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നോട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം. ഈ പിന്ന് കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ മറ്റേ കോയിൻ ഹോൾഡറൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പിന്നാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ട്, പരന്നിരിക്കുന്ന പിന്നാണ്ടോ. അല്ലെങ്കിൽ നോർമൽ ടൈപ്പ് സ്റ്റാപ്ലർ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ കോയിൻസൊക്കെ നമ്മൾ ഹോൾഡർ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഇരിക്കുന്ന ഹോൾഡേഴ്സിന് ഒന്നെങ്കിൽ ഒരു മാർക്ക് പോലെ വരും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്റ്റാപ്ലറാണ് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പിന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ എന്നിട്ട് ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കാം ഏതൊക്കെ നോട്ട്സ് ആണെന്ന്. ടോട്ടൽ അപ്പം ഇത്രയും നോട്ട്സാണ് അതിനകത്തുള്ളത്. 4 നോട്ട്സാണ് കേട്ടോ ഉള്ളത്. 4 നോട്ട്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ നോട്ട്സ് എന്ന് പറയുന്നത് ഒരു ബഹ്റൈൻ്റെ ഫസ്റ്റ് ഇഷ്യൂ നോട്ടാണ് കേട്ടോ. ബഹ്റൈൻ്റെ 100 ഫിൽസ് ആണ്. 100 ഫിൽസ് ബഹ്റൈൻ ഇറക്കിയിരിക്കുന്നത് ഫസ്റ്റ് ഇഷ്യൂവിൽ മാത്രമാണ്. പിന്നെ എല്ലാം കോയിൻസാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ഇതൊരു നോർമൽ കണ്ടീഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതിലും താഴെയാണ് കേട്ടോ. കണ്ടീഷൻ ലോ ആണ്. 2 ഉണ്ട് കേട്ടോ. 2 ഉണ്ട്. ഒരെണ്ണം ബെറ്റർ കണ്ടീഷനാണ് കേട്ടോ. ഈ താഴെ ഇരിക്കുന്നത് കുറച്ചും കൂടെ നല്ല കണ്ടീഷനാണ്. ഇച്ചിരി സ്റ്റെയിൻ പറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഇത് അത്യാവശ്യം നല്ല കണ്ടീഷനൊക്കെ ഏകദേശം നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കേണ്ടി വരും ഇങ്ങനത്തെ ഒരു നോട്ട്സിന്. ഓൾമോസ്റ്റ് ഒരു 700 എബോവ് ആണ് ഇതിനൊരു കണ്ടീഷന് തന്നെ നമുക്ക് വില വരുന്നത്. അപ്പോൾ UNC കണ്ടീഷനും സ്പെസിമെൻ നോട്ട്സ് ഉണ്ട്. സ്പെസിമെൻ കളക്ടേഴ്സിന് വേണ്ടി മാത്രം ബഹ്റൈൻ ഇറക്കിയിട്ടുള്ള ഫ്രാങ്ക്ലിൻ മിൻറ്റ്. അപ്പോൾ അങ്ങനെ നോട്ട്സും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഈ ഫ്രാങ്ക്ലിൻ മിൻറ്റ് സ്പെസിമെൻ ആണെന്ന് കുറേ പേര് തെറ്റിദ്ധരിക്കുന്ന നോട്ട്സുകളുണ്ട്. സ്പെസിമെൻ എന്ന് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ അടിച്ചിരിക്കും, പക്ഷേ അത് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒരു വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം, അതെന്താ കാര്യമെന്നൊക്കെ കേട്ടോ. അപ്പോൾ 2 നോട്ട്സ് ഉണ്ട് ബഹ്റൈൻ്റെ. ഇപ്പോൾ ഇതിൻ്റെ കളക്ഷനിലുള്ള നോട്ട്സ് തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് മേടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അടുത്ത ഒരു നോട്ട്സ് എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ 5 റിയാലാണ്. സൗദി അറേബ്യയുടെ ഫൈസൽ രാജാവിൻ്റെ 5 റിയാൽ കേട്ടോ. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ നോട്ട്സ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ നോട്ട്സ് തന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ഒരു എറർ നോട്ട് കൂടിയാണ്. എറർ നോട്ട്സ് എന്ന് പറഞ്ഞാൽ 1-2 പ്രത്യേകത ഉണ്ട്. ഹംസ എന്ന് എഴുതിയിരിക്കുന്ന ഇവിടെ വേറൊരു നോട്ട്സുമായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു വേറൊരു വീഡിയോയിൽ അത് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എറർ നോട്ട്സ് അത്യാവശ്യം വിലയുള്ള നോട്ട്സാണ് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ നോട്ട്സിന്. ഈ ഒരു കണ്ടീഷൻ. അടുത്തത് ആ സെയിം കിങ്ങിൻ്റെ തന്നെ സൗദി അറേബ്യയുടെ ഒരു 10 റിയാലിൻ്റെ നോട്ട്സാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ നോട്ട്സാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള സൗദിയുടെ 10 റിയാലിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിയ, നമ്മുടെ ഇവിടുത്തെ പഴയ 100-ൻ്റെ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത 100 ഉണ്ടല്ലോ, ആ 100-ൻ്റെയൊക്കെ ഒരു വലിപ്പമുള്ള നോട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു 1400 രൂപ ഒക്കെ മാർക്കറ്റിൽ റേറ്റ് വരുന്ന നോട്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അൺബോക്സിങ് വീഡിയോസാണ് ഇഷ്ടം എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ തീർച്ചയായിട്ടും കുറേ അൺബോക്സിങ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതെ വേറെ എന്തെങ്കിലും ചാനലിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ന്യൂമിസ്മാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ നോട്ട്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എക്സ്ട്രാസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. താങ്ക് യു.